അമേരിക്കയിൽ എത്തി മലയാള ശബ്ദം മറക്കുന്ന മലയാളിയെ ഉദ്ധരിച്ചുകൊണ്ട് ഒരു കവിത ഞാൻ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുകയാണ്. അമ്മയെന്ന ഇമ്പശബ്ദം. മലയാളത്തിൻ ശബ്ദം മറക്കും മലയാളി, ഗുജറാത്തിയെ കണ്ടു പഠിക്കൂ ഭാഷാസ്നേഹം. കേരളക്കര വിട്ടാൽ അന്യമായി മലയാളം, സ്വഭാഷ മറന്നീ ഊറ്റം കൊള്ളുന്നുവോ? എൻ കുഞ്ഞിന് അമ്മയെന്ന് ഉച്ചരിക്കുവാൻ പോലും അരിയില്ലെന്ന് പറഞ്ഞ് അഹങ്കരിക്കുവോരെ. രാപകൽ കുളിച്ചാലും കാക്ക കൊക്കാകയില്ല, സായിപ്പ് ചമഞ്ഞാൽ നീ സായിപ്പാകുകയില്ല. ഗൃഹത്തിൽ നിരത്തിലും ആളിലും ക്ഷേത്രത്തിലും ഗുജറാത്തിയെ കണ്ടാൽ അറിയാം ഗുജറാത്തിയായി. വേഷഭൂഷയും ഭാഷ നടപ്പും സംസാരവും ഗുജറാത്തിലെ പോലെ മാറ്റങ്ങളൊന്നുമില്ല. കേരളക്കര വിട്ട മലയാളിയെ കണ്ടാൽ ഏത് ലോകത്തു നിന്നാണ് വരവെന്നറിയില്ല. ഭാഷ കേട്ടറിയില്ല, വേഷം കൊണ്ടറിയില്ല. ഹൈഹീലിലേറി നാട്ടു നടപ്പും മാറിപ്പോയി. 10ാം ക്ലാസ് കഷ്ടി പാസ്സായി ഇൻഡോറിൽ പോയി ഏതോ കടലാസു തുണ്ടുമായി വന്നയൻ സ്നേഹിതകൾ സായിപ്പിന്റെ അജ്ജത്തെത്തി ചേർന്നപ്പോൾ അമ്മ ശബ്ദം മറന്നുപോയത് നിനക്ക് മാരണമായി മാറും. ഗൃഹത്തിനുള്ളിൽ ഇംഗ്ലീഷിൽ ആരാധന, ഫോണിലെ നുണ പോലും സായിപ്പിൻ ഭാഷ കഷ്ടം. അമ്മിഞ്ഞ ഊട്ടില്ല, അമ്മയെന്നുച്ചരിക്കില്ല, കുഞ്ഞു കേൾക്കുന്നതെന്തു ഇംഗ്ലീഷിൻ ധ്വനി മാത്രം. മമ്മിയായി മമ്മയായി, ഡാഡിയായി പിന്നെ ഡാഡായി, ജനനം മുതൽ തന്നെ തൻ ഭാഷ നിഷേധിച്ച് സായിപ്പായി മാറാൻ വെമ്പൽ കൊള്ളുന്ന സ്നേഹിതാ നീ. മലയാളിയാ നിന്റെ അമ്മയെ ഓർക്കാറുണ്ടോ? വളർത്തി വലുതാക്കി ഇംഗ്ലീഷും പഠിപ്പിച്ച് വിദേശത്തെത്താൻ നിന്നെ യോഗ്യയാക്കിയ ഒരമ്മേ, മമ്മിയായി മാറ്റല്ലേ നീ ജീവദാതാവിനെ. കൈമാറു കുഞ്ഞുങ്ങളിൽ അമ്മയെന്നിമ്പ ശബ്ദം. മടങ്ങി വരാം പ്രിയ സ്നേഹിത, നമുക്കിന്ന് കുഞ്ഞുങ്ങൾക്ക് അന്യമാകാതിരിക്കട്ടെ അമ്മ ശബ്ദം. നീ പിറന്ന മണ്ണിൻ ഗന്ധം നിൻ കുഞ്ഞു നുകരുവാൻ അമ്മയെന്നിമ്പ ശബ്ദം കൈമാറൂ കുഞ്ഞുങ്ങളിൽ.